stayed with you. നിങ്ങൾക്ക് വയനാട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായി, അതുപോലെ തന്നെ ഇവിടെ മണ്ണിടിച്ചിൽ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായി. പക്ഷേ ഇവിടെയും രാഷ്ട്രീയം നിങ്ങൾക്കെതിരെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. It is a great shame that the central government is not releasing funds for the disaster that happened here. വയനാട്ടിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് നൽകുന്നില്ല എന്നുള്ളത് ഏറ്റവും ലജ്ജാകരമായ ഒരു കാര്യമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. But look at their pattern. Before there were floods in Wayanad, there were similar conditions of landslides and huge loss of life, huge loss of livelihood in Himachal Pradesh. എന്താണ് ചെയ്യുന്നത് നോക്കിയോ? വയനാട്ടിൽ സംഭവിച്ചതുപോലെ വയനാട്ടിൽ വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും ഒക്കെ ഈ പ്രകൃതി ദുരന്തം ഉണ്ടായതിനു മുമ്പായി ഇതുപോലെ തന്നെ ഹിമാചൽ പ്രദേശിലും മണ്ണിടിച്ചിലും പ്രകൃതി ദുരന്തവും ഒക്കെ ഉണ്ടായി. Neither did Modi ji's government declare it a national disaster, nor did they send funds. അതിനെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനോ അതിനുവേണ്ടി ഫണ്ട് നൽകാനോ മോദി ഗവൺമെന്റ് തയ്യാറായില്ല. Why? Purely political. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതിരുന്നത്? തീർത്തും രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്യാതിരുന്നത്. The same thing has happened here. അതേ കാര്യം തന്നെയാണ് ഇന്ന് വയനാട്ടിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. What is the point of Modi ji coming here and meeting all the disaster victims if he cannot release the funds? ഇന്ന് വരെ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് നൽകാൻ തയ്യാറായില്ലെങ്കിൽ നരേന്ദ്രമോദി ഇവിടെ വന്ന് ഈ ദുരന്തത്തെ അതിജീവിച്ചവരെ കണ്ടതിന് എന്ത് അർത്ഥമാണുള്ളത് എന്ന് ഞാൻ ചോദിക്കുകയാണ്. You have floods quite often, and you need a systematic system, a robust mechanism for the compensation that is your due. You deserve the compensation. Nobody is doing you a favor. It is your money, it is your due. When a disaster strikes you, it is your right that you should be compensated. നിങ്ങൾക്ക് ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവുന്നു, പ്രകൃതി ദുരിതങ്ങൾ ഉണ്ടാവുന്നു, നിങ്ങൾക്ക് നഷ്ടപരിഹാരം കിട്ടുക എന്നുള്ളത് നിങ്ങളുടെ അവകാശമാണ്. നിങ്ങളത് അർഹിക്കുന്നുണ്ട്. അത് നൽകുന്നതിലൂടെ നിങ്ങൾക്ക് ആരും ഒരു ഔദാര്യം നൽകുകയല്ല. നിങ്ങൾക്ക് ഇവിടെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് വേണ്ടി സക്രിയമായ ഒരു വ്യവസ്ഥ, സംവിധാനം ഇവിടെ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. I know one of your biggest issues here is the man-animal conflict. എനിക്കറിയാം വയനാട്ടിൽ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് മനുഷ്യ വന്യജീവി സംഘർഷമാണ്. And I think we should all work hard to find a good solution for it. So that even your environment is preserved, at the same time your life is very important. Human life is most important and needs to be preserved. ഞാൻ കരുതുന്നത് നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് അതിന് പരിഹരിക്കാനുള്ള ഒരു കൃത്യമായ ഒരു പരിഹാരം ഉണ്ടാക്കണം. നമ്മുടെ പരിസ്ഥിതിയും പ്രകൃതിയും പ്രധാനമാണ്, പക്ഷെ അതിനെ പോലെ തന്നെ അതിലുപരി പ്രധാനപ്പെട്ടതാണ് മനുഷ്യ ജീവനും. അതുകൊണ്ട് ഇതിനു വേണ്ടി നമുക്ക് കൃത്യമായ ഒരു പരിഹാരം ഒരുമിച്ച്